ഇന്നത്തെ റെസിപ്പി ചിക്കൻ വെച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന നല്ലൊരു പക്കോടയുടെ റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്സ് ആണിത്. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ 700 ഗ്രാം ബോൺലെസ് ചിക്കൻ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് കൂടി ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ എരിവ് അനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകപ്പൊടിയും 1.5 ടീസ്പൂൺ ഗരം മസാലയും. ഇനി വേണ്ടുന്നത് ഞാനിപ്പോൾ ഒരു പച്ചമുളകും 3 കഷ്ണം വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി വേണ്ടുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. ഞാനിപ്പോൾ അത് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിന് പകരം മല്ലിയില ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്താലും മതി. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 3 ടേബിൾ സ്പൂൺ കടലമാവും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ഗിവവേയുടെ 10ാമത്തെ ദിവസമാണ്. അപ്പം ഇതുവരെ ഈ ഒരു ഗിവവേയെക്കുറിച്ച് അറിയാത്ത ആരെങ്കിലുമാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ കൂടുതലായിട്ട് അറിയാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്താൽ മതി. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പം ആവശ്യമെങ്കിൽ മാത്രം ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഈ ചിക്കനിലെല്ലാം മസാല നല്ലപോലെ പറ്റുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഈ ചിക്കനിൽ ഈ മസാലയെല്ലാം നല്ലപോലെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഇതൊരു 1 മണിക്കൂർ നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണം. ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതിനായിട്ട് പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നല്ലതായിട്ട് ചൂടായ ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ എണ്ണയ്ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഈ കറിവേപ്പില ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊട്ടി വരുമ്പോൾ തന്നെ നമുക്കിതിന് കോരിയെടുക്കണം. ഇനി ഈ ചിക്കൻ പീസ് ഓരോന്നായിട്ട് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് 2 സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ തീ കൂട്ടി വെക്കില്ല. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ പുറംഭാഗം പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് ആകും, അകംഭാഗം വേഗാതെയാകും. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് തന്നെ നമുക്കിതിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികൾക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. ഒരു 5-6 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ 2 സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതും കോരിയെടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്.